ഇന്ന് ബേബി ഷെൽഫ് വാർഡ്രോബ് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തതാണ്. ഇപ്പോൾ നമുക്കെല്ലാം സെപ്പറേറ്റ് ആയിട്ട് കിട്ടുക. അങ്ങനെ 4 വീല്, പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ PVC ട്രേ പോലത്തെ സ്റ്റാൻഡുകളുണ്ട്. ഇതിൻ്റെ ഇത് ടോപ്പ് പോർഷൻ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചുള്ളതാണ്. ബാക്കിയൊക്കെ നമ്മൾ ഈ സ്റ്റിക്കുകൾ വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പോൾ ഇത് സോക്കറ്റിൻ്റെ സൈസ് അനുസരിച്ചിട്ട് നമ്മൾ 4 കോർണറിലായിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ 2.5 വർഷത്തോളം ഞാൻ യൂസ് ചെയ്യണത്. അപ്പോൾ നല്ല ഇപ്പോൾ പെട്ടെന്നൊക്കെ വാങ്ങണം, നമുക്ക് സ്പേസ് ഇല്ല, പിള്ളേരുടെയൊക്കെ വെക്കാൻ സ്പേസ് ഇല്ലെങ്കിൽ നമുക്കിതൊരു നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ റൂമിന് അധികം സ്പേസ് നമുക്ക് കൊടുക്കേണ്ട കാര്യമില്ല. ചെറിയൊരു സ്പേസിൽ നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് അധികം സാധനം നമുക്ക് വെക്കാൻ പറ്റും. ഓരോ റാക്കിലും നമുക്ക് അതിനനുസരിച്ച് സെറ്റ് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് നമ്മൾ ഏറ്റവും ബോട്ടത്തിൽ നമ്മൾ 4 വീല് സെറ്റ് ചെയ്ത് തുടങ്ങണം. അപ്പോൾ ഇതിൻ്റെ ഒരു വീല് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഇത് ക്ലീൻ ചെയ്യാനൊക്കെ, റൂം ക്ലീൻ ചെയ്യുമ്പോൾ നമുക്കിത് മൂവ് ചെയ്തിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ സുഖമാണ്. അപ്പോൾ നമ്മൾ 4 വീലും സെറ്റ് ചെയ്യുക. അവിടെ നിന്ന് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. നല്ലൊരു മെറ്റീരിയലാണ്, നമ്മൾ പെട്ടെന്ന് ഇതൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ നല്ല ഈസിയാണ്. പിന്നെ വെച്ചാൽ നമ്മൾ വീലൊന്ന് നന്നായി ടൈറ്റ് ചെയ്ത് വെക്കണം. ബാക്കിയുള്ളതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലാതും ബോട്ടം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വീല് വെക്കുമ്പോൾ നല്ല സ്ട്രോങ്ങിൽ നല്ല സെറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്ത് വെക്കുക. ആ വീലിൻ്റെ ഏതെങ്കിലും ഒരെണ്ണം നമ്മൾ അത് ലൂസായി പോയാൽ ബാക്കിയെല്ലാതും കൊളാപ്സിബിൾ ആവും. അപ്പോൾ നമ്മൾ ബാക്കിയെല്ലാം കൂടി സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റാൻഡ് പോലെ ആക്കിയിട്ടുണ്ട്. നല്ല ക്ലീനായിട്ട്, വേറെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാനും ഒക്കെ നല്ല എളുപ്പമാണ്. അപ്പോൾ കാണുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യാം. നമുക്ക് സ്റ്റാൻഡ് വല്ല ബുക്ക് സ്റ്റോൾ പോലെ മൾട്ടി പർപ്പസ് ആണ്. ബേബിയുടെ മാത്രമല്ല, ബാക്കി നമുക്ക് എന്തും ഇതിൽ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ റൂമിൽ ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. സ്പേസ് അധികം വേണ്ടി വന്നില്ല. ഓവർ സ്പേസ് ആകുമ്പോൾ നമുക്ക് റൂമും കുറച്ച് ഇടുങ്ങിയ പോലെ ആവും. ഇപ്പോൾ ഇതിൻ്റെ കവറ് ഉണ്ട്. കവറ് ഞാനിപ്പോൾ 2 ഡോറിൻ്റെ കവറ് വാങ്ങിയതുകൊണ്ട് ഇതിങ്ങനെയാണുള്ളത്. പോക്കറ്റ്സൊക്കെ ഇതിലുണ്ട്. 2 സിപ്പുള്ള പോർഷൻസ് ഉണ്ട്. നല്ല ക്ലോത്തൊക്കെയാണ്. നല്ല പ്രിൻ്റ് ഒന്നും ഫെയ്ഡ് ആവില്ല. വാഷബിളാണ് ഈ ക്ലോത്ത്. പക്ഷേ നമുക്ക് ഇതിൻ്റെ ബോർഡറിലൊരു വൈറ്റ് പേപ്പർ പോലത്തെ സംഭവമുണ്ട് കേട്ടോ. അത് നമുക്ക് ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരും. താഴെ നമുക്കിങ്ങനെ ടൈറ്റൻ ചെയ്യാനുള്ള സംഭവമുണ്ട്. ബാക്കിൽ പ്ലെയിൻ ആയിട്ടുള്ള ഡിസൈനാണ് ഇത്. ഈ ക്ലോത്ത് ഒന്നും കുഴപ്പമില്ല. നമുക്ക് ബോർഡറിൽ കാണാൻ വൈറ്റ് ക്ലോത്ത് കാണാൻ നമുക്ക് ഡാമേജ് ആവണത്. ബാക്കി സൈഡ് പോക്കറ്റുകളൊക്കെ ഉണ്ട്. അതിൽ നമുക്ക് ബേബീസിൻ്റെ ടവലോ കോംബോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ക്രീംസോ ഒക്കെ വെക്കാം. പിന്നെ മേലത്തെ പോർഷന് നമുക്ക് വല്ല, ഈ ബേബീസിനാണെങ്കിൽ നമുക്ക് വല്ല പമ്പ് ടൈപ്പ് ക്രീംസുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വെക്കാം. അല്ലെങ്കിൽ പെട്ടെന്ന് എടുക്കാൻ പറ്റാത്തതൊക്കെ വെഡ് വൈബ്സോ അങ്ങനത്തെ ഒക്കെ വെക്കാം. ഇതിലൊക്കെ ആണെങ്കിൽ 2 ഡോസാണ് ഉള്ളത്. താഴത്ത് നമ്മൾ പെട്ടെന്ന് യൂസ് ചെയ്യാറില്ല. ഏതെങ്കിലും ഒരെണ്ണം മാക്സിമം യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ പെട്ടെന്ന് എടുക്കാൻ പറ്റാത്തത് താഴെ വെക്കും. മേലെ നമ്മൾ പെട്ടെന്ന് എടുക്കുന്നത് കൊണ്ട് വയ്ക്കും. കുറച്ചും കൂടി എളുപ്പമാവുമല്ലോ. അപ്പം ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇത് റൂമിൽ നല്ല ഒതുക്കായിട്ട് ഇതിങ്ങനെ ഇരുന്നോളും. പിന്നെ ഇത് നല്ല വെയിറ്റുള്ള സംഭവമൊന്നും ഇതിൽ വെക്കാൻ പറ്റില്ല. അങ്ങനെ വെയിറ്റുള്ളതാണെങ്കിൽ താഴെ വയ്ക്കുക. മേലെ നമ്മൾ ലൈറ്റ് വെയിറ്റായിട്ടുള്ളത് വെക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ബേബീസിൻ്റെ, അല്ലെങ്കിൽ നമുക്ക് മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഷെൽഫ്.